കെട്ടിട്ട് എടുക്കണം. ഇങ്ങോട്ടല്ലേ ഈ വ്യൂ അല്ലേ? ആ വ്യൂ ആണ് ആദ്യം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മള് എന്നത്തെയും പോലെ തന്നെ ഇന്നും ഒരു പുതിയ ഒരു സ്ഥലമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, അതുപോലെ തന്നെ കണ്ടിട്ടും ഉണ്ടാവും. നമ്മുടെ വാട്സപ്പിൽ ഇപ്പോൾ വളരെ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുന്ന പേട്ടമുടി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അടിമാലിയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പേട്ടമുടിയുടെ താഴ്ഭാഗത്താണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ പിന്നെ മലകൾക്ക് പഞ്ഞൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇതൊരു പുതിയ വിനോദസഞ്ചാരികൾക്ക് വേണ്ടിയുള്ള പുതിയൊരു ഇടം കൂടിയാണിത്. ആളുകൾ അധികം അറിഞ്ഞു വരുന്നുള്ളൂ. ഇപ്പൊ വാട്സപ്പിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അതുകൊണ്ട് തന്നെ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും ആളുകളൊക്കെ വന്നു പോകുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മള് ഈ പേട്ടമുടിയുടെ മനോഹരമായ കാഴ്ചകളെ കുറിച്ചുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പോ പേട്ടമുടിയുടെ മുകളിലോട്ട് ഞങ്ങളിപ്പോ ട്രക്ക് ചെയ്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ എല്ലാ മലകളിലും കാണുന്ന പോലെ തന്നെ നല്ല പച്ച പുല്ലുകളാണ് ചുറ്റും കാണുന്നത്. ഇതിപ്പോൾ മഴയൊക്കെ പെയ്ത് നിൽക്കണ സമയമായതുകൊണ്ട് തന്നെ എല്ലാം നന്നായിട്ട് പച്ചപ്പുണ്ട്. ഉണങ്ങി നിൽക്കുമായിരുന്നു ഇത്ര നാളും, പക്ഷെ ഇപ്പം മഴയൊക്കെ പെയ്ത പിന്നെ നല്ല പച്ചപ്പാണ് എങ്ങോട്ട് നോക്കിയാലും. നേരത്തെ ഇതിലൂടെ വഴിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഒരു വഴിച്ചാലൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇപ്പോൾ ഒരുപാട് ആളുകൾ വന്ന് പോകുന്നതുകൊണ്ട് തന്നെ ചെറിയൊരു വഴിച്ചാലൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് പേട്ടമുടിയിലേക്ക് വരാൻ താല്പര്യമുണ്ട് എങ്കിൽ ഇങ്ങോട്ട് വരാനുള്ള വഴി പറഞ്ഞുതരാം. അടിമാലി വരും. അപ്പോൾ മൂന്നാറൊക്കെ പോണ സുഹൃത്തുക്കളാണ് എങ്കിൽ എളുപ്പമാണ്. മൂന്നാറ് പോകുമ്പോൾ അടിമാലി ഇറങ്ങിയിട്ട് അടിമാലി ടൗണിൽ നിന്നൊരു 5 കിലോമീറ്റർ ഉണ്ടാവും. 5 കിലോമീറ്റർ ഉണ്ട് പേട്ടമുടിയുടെ താഴ്ഭാഗത്ത് വരെ. അതിലൊരു 3 കിലോമീറ്റർ നമ്മുടെ മെയിൻ റോഡിൽ കൂടെ തന്നെ വന്നിട്ട് പിന്നെ ഒരു ഇടത്തോട്ടൊരു കോൺക്രീറ്റ് ഇട്ട റോഡാണ്. ഗൂഗിളിലുണ്ട്, സംശയമുണ്ടെങ്കിൽ ആരോട് ചോദിച്ചാൽ അത് പറഞ്ഞുതരും. അപ്പോൾ ആ വഴി കയറി വരിക. നല്ല അടാറ് കയറ്റാണ്. രണ്ടുപേരൊക്കെ വെച്ച് ബൈക്കിൽ വന്നു കഴിഞ്ഞാൽ സൂക്ഷിച്ച് വന്നില്ല ഫ്രണ്ടൊക്കെ പൊങ്ങും. അതുപോലെ ചെയിൻ സോക്കറ്റൊക്കെ പക്കയായിരിക്കണം, അല്ലെങ്കിൽ കയറത്തില്ല. അത്രയ്ക്കും വലിയ കയറ്റം തന്നെയാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് മുമ്പ് ഇവിടെ കണ്ണൂരിൽ നിന്ന് കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നിട്ട് കാറിലാണ് വന്നത്. ഈ ഇതിൻ്റെ താഴത്ത് പകുതി വരെയാണ് അവർ കാറ് കയറ്റിക്കൊണ്ടുന്നുള്ളൂ. പിന്നെ ഇങ്ങോട്ട് കയറ്റത്തില്ല, കയറിയില്ല. അത്രയ്ക്കും ഭയങ്കര കയറ്റമാണ്. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ സൂക്ഷിച്ചൊക്കെ വരുക. ആ വഴി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു നിരപ്പായ ഒരു സ്ഥലം വരും. ഒരു മണ്ണിട്ട സ്ഥലമൊക്കെ നിരപ്പായ സ്ഥലം കേട്ടോ. ഇടയ്ക്ക് ഒരു ചെറിയൊരു മണ്ണിട്ട സ്ഥലമുണ്ട്, അതല്ല. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ കയറി വന്നിട്ട് നിരപ്പായ സ്ഥലത്ത് മണ്ണിട്ട സ്ഥലം വരും. ആ സ്ഥലത്ത് ഒരു വീടൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഞാൻ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം വീട്. അപ്പോൾ അവിടെ വണ്ടി വെച്ചിട്ട് പിന്നെ ട്രക്ക് ചെയ്ത് മുകളിലേക്ക് കയറണം. അവിടെ വരെയാണ് വണ്ടി വരത്തുള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ ബൈക്ക് അവിടെ വെച്ചിട്ടാണ് കയറി വന്നേക്കണേ. അപ്പോൾ ആ കയറി ട്രക്കിങ് തുടങ്ങണം. അവിടെ തന്നെ ഫോറസ്റ്റുകാർ ചെറിയൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അതിക്രമിച്ച് കടക്കുന്നത് ശിക്ഷാർഹ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശരിക്കും ഇങ്ങോട്ട് ട്രക്കിംഗ് ഒന്നും ഇല്ല. അപ്പോൾ നമ്മൾ അതിക്രമിച്ച് കടന്നവരെ തന്നെയാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, എന്നാലും പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ആ ബോർഡ് വെച്ചേക്കണതിൻ്റെ ആ സൈഡിൽ തന്നെ ഒരു വഴിയുണ്ട്. ആ വഴിക്കടെയാണ് ട്രക്കിങ് തുടങ്ങുന്ന സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ താഴത്തേക്കൊക്കെ നോക്കി എന്ത് മനോഹരമാണെന്ന് പറയാം. ഇവിടുന്ന് കാണാനായിട്ട് അടിപൊളിയാണ്. ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞൊരു മനോഹരമായ വ്യൂ ആണ്. ഇപ്പോൾ പകുതി കയറിയിട്ടുള്ളൂ. പകുതിയിൽ നിന്ന് തന്നെയുള്ള കാഴ്ചയാണിത്. അവിടെ ഒക്കെ നന്നായിട്ട് മേഘങ്ങളൊക്കെ പറക്കണുണ്ട്. അവിടെ മുടി പുകയണയാണത്. ഏത് സമയവും മഴ പെയ്യാം എന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് മഴക്കാലം ആയതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിൽ മഴ പെയ്യാം. ഞങ്ങൾ വന്നെ ഇവിടെ താഴെ അടിമാലി വരും, വന്നെ വരും നല്ല മഴ ഇറങ്ങു. അതാണ് കോട്ടൊക്കെ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് കയറിപ്പോൾ പിന്നെ മഴ പെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള കാഴ്ചകളൊക്കെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും നമുക്ക്. നമ്മളവിടെ അടിമാലി ടൗണിൽ നിൽക്കുമ്പോൾ തന്നെ ഇതേ മലയും നമ്മളിപ്പോൾ കയറാൻ പോണ ഈ മലയൊക്കെ കാണാൻ പറ്റും. ഇപ്പം നമ്മൾ ഏകദേശം അറ്റത്ത് എത്തിയിട്ടുണ്ട്. ഇതേ കാണുന്ന ആ ഒരു മലയോടെ കയറിയാൽ മതി. അപ്പം ഇത്ര നേരം കയറിയ പോലെയല്ല ഇനി അങ്ങോട്ടുള്ള കയറ്റം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് ഫുള്ള് പാറയുടെ മുകളിലൂടെയുള്ള കയറ്റമാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ സ്ലിപ്പാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ സ്ലിപ്പാവില്ല, ഇപ്പോൾ ഉണങ്ങി കിടക്കണോണ്ട് കുഴപ്പമില്ല. മഴക്കാലത്താകുമ്പോൾ ചിലപ്പോൾ സ്ലിപ്പാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നത് സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് വന്നിട്ട് അപകടത്തിൽ ആരും പെടരുത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതുവരെയും കയറിയത് വലിയ കുഴപ്പമില്ല. ഇതുപോലെയുള്ള എന്താ പറയുക,
കണ്ടോ, താഴത്തേക്കടെ കണ്ടോ, മണലാർന്നു, അതുകൊണ്ട് കുഴപ്പത്തില്ല, കുഴപ്പമില്ല. ഇനിയിപ്പോൾ അത് കയറാൻ പോകുന്നത് ഈ മലയിലേക്കാണ്. അവിടെ ഫുള്ള് പാറപ്പുറത്തേക്കടെ വേണം കയറാനായിട്ട്. നമ്മൾ വിചാരിച്ച അത്ര ബുദ്ധിമുട്ടില്ല, ബുദ്ധിമുട്ടില്ല എന്നല്ല കേട്ടോ, ഡേഞ്ചറല്ല, തെന്നത്തൊന്നുമില്ല, കയറി വരാൻ സിമ്പിൾ തന്നെയാണ്. സിമ്പിളല്ല, കയറാൻ ബുദ്ധിമുട്ട് തന്നെ, പക്ഷെ തെന്നത്തില്ല, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഡേഞ്ചറൊന്നുമല്ല. ഇതുപോലെയുള്ള ഫുള്ള് ഇതുപോലെ ഉള്ള പുല്ലുകളാണ്, ഈ മലകളിൽ കാണുന്ന തരത്തിലുള്ള പുല്ലുണ്ടല്ലോ, അതാണ് ഫുള്ള്. ഇഞ്ചി പുല്ലോ? ആ ഇഞ്ചി പുല്ലാണെന്നാണ് ഇറഫാൻ പറഞ്ഞത്, എനിക്കറിയത്തില്ല. പിന്നെ ഇത് ഇതുപോലെയുള്ള നമ്മുടെ ഈത്തപ്പഴത്തിൻ്റെ അപരണ ഉണ്ട്, ഇതുണ്ടോ, ഈത്തപ്പഴത്തിൻ്റെ ഒരു അപരണ എന്നൊക്കെ വേണമെങ്കിൽ ഇതിന് പറയാം. കുറച്ച് പേര് താഴേന്ന് കയറി വരുന്നുണ്ട്, കുറച്ച് പിള്ളേരാന്ന് തോന്നുന്നു, നാല് പേരുണ്ട്, അവർ താഴെ എത്തിയിട്ടുള്ളൂ. നമ്മളും താഴെ തന്നെയാ, മുകളിൽ എത്തിയിട്ടില്ല. ഇതിന് മുകളിലേക്ക് ചെന്നപ്പോൾ ഉള്ളൊരു കാറ്റ് കണ്ടോ, ഓ അന്യായ കാറ്റാണ്, ഭയങ്കര കാറ്റാണ്. പേട്ടമുടിയുടെ ഏകദേശം ടോപ്പിൽ എത്തിയിട്ടുണ്ട്, ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ, പുറകിൽ നോക്കിയേ അന്യായ കാറ്റ്, നല്ല സൂപ്പർ ക്ലൈമറ്റാണ്, അടിപൊളി. ഓ ഇതിന്റെ മുകളിൽ ചെല്ലുമ്പോ ഉണ്ടല്ലോ, എന്താ പറയാ, നമ്മുടെ കേരളത്തിലൊരു സ്വർഗം ഉണ്ടെങ്കിൽ അത് ഇടുക്കി ജില്ലയാന്ന് വീണ്ടും വീണ്ടും അടിവരയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് മനോഹരമാണ് ഇവിടുത്തെ വ്യൂ. ചുറ്റുള്ളൊരു വ്യൂ നോക്കിക്കേ, ഇപ്പൊ ഞങ്ങൾ പകുതി ആയിട്ടുള്ളൂ, പകുതിയല്ല ഓൾമോസ്റ്റ് പേട്ടമുടിയുടെ കുഞ്ചത്ത് എത്തിയിട്ടുണ്ട്. ഇനി അത് കുറച്ചുകൂടെ കയറി കഴിഞ്ഞാൽ അറ്റമായി. അതുകൊണ്ട് ഇങ്ങോട്ടൊക്കെയുള്ളൊരു വ്യൂ നോക്കിക്കേ, ഇതെല്ലാം വ്യൂ ആണ്. അതുപോലെ പുറകിലേക്ക് നോക്കിക്കേ, ഞങ്ങൾ കയറി വന്ന വഴി എൻ്റെ ആ പൊന്നോ, ഒന്നും പറയാനില്ല കേട്ടോ, അടിപൊളി അടിപൊളി നൈസ് സ്ഥലമാണ്. ഇവിടെ ട്രക്ക് ചെയ്ത് കയറണ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, പക്ഷെ ഇതിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ ആ ബുദ്ധിമുട്ടൊക്കെ നിങ്ങൾ മറക്കും. അത്രയ്ക്കും മനോഹരമാണ് ഇവിടുത്തെ സ്ഥലം. അറ്റ് ലാസ്റ്റ് നമ്മളെ ഇന്നത്തെ മിഷൻ കംപ്ലീറ്റ് ആയി. നമ്മൾ പേട്ടമുടിയുടെ തുഞ്ചത്താണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ താഴേന്ന് കയറി വന്ന വഴിയാണ് ആ കാണുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റണമെന്ന് അറിയത്തില്ല, ചെറിയൊരു വര പോലെയാണ് കാണുന്നുള്ളൂ. പേട്ടമുടിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു വ്യൂ പോയിന്റ് ആണ് ഇതേ കാണുന്നത്. പിന്നെ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ വലിയ അഭ്യാസങ്ങളൊന്നും കാണിക്കരുത്. ഇവിടെ പാറയുടെ അറ്റത്തൊക്കെ വന്നിട്ട് കാല് താഴത്തേക്ക് ഇട്ട് ഇരിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യരുത്, ഒരു കാരണവശാലും ചെയ്യില്ലട്ടോ. കാരണം താഴത്തേക്ക് നിങ്ങൾ താഴത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഭയങ്കര കൊക്കെയാണ്, നോക്കുമ്പോൾ തന്നെ തലകറങ്ങുകയാണ്, അത്രയ്ക്കും താഴ്ചയുള്ള കൊക്ക തന്നെയാണ്. നമ്മളെ താഴത്തേന്ന് കയറി വന്ന വഴിയാണ് ആ കാണുന്നത്. എനിക്ക് അങ്ങോട്ട് തിരിഞ്ഞ് നിന്ന് നോക്കുമ്പോൾ തന്നെ പേടിയാവും, അത്രയ്ക്കും താഴ്ചയാണ്. കാരണം ഇതൊരു ടൂറിസ്റ്റ് ആയിട്ട് ഗവൺമെൻറ് ഏറ്റെടുക്കാത്തതുകൊണ്ട് തന്നെ ഇവിടെയൊന്നും സുരക്ഷയൊന്നും ഒരുക്കിയിട്ടില്ല.
ഇപ്പൊ താഴത്തേക്കുണ്ട്, ഭയങ്കര താഴ്ചയും കൊക്കയൊക്കെയാണ്. അപ്പൊ ഇവിടെ വരുമ്പോ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇതിന്റെ ചുറ്റും ഇവിടെയൊക്കെ പാറയുടെ സൈഡിക്കടെ ഒന്നും കമ്പി വരികളോ അങ്ങനെ ഒന്നും ഇല്ല. കാരണം വെച്ചാൽ ഇതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ട് മാറ്റിയിട്ടില്ല ഇതുവരെ, സർക്കാർ ഏറ്റെടുക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഇത് ശരിക്കും ഇപ്പോൾ ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ തന്നെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വരുമ്പോൾ നമ്മുടെ സെക്യൂരിറ്റി നമ്മൾ തന്നെ ആയിട്ട് മാറുക. ഒരിക്കലും നിങ്ങൾ ഇവിടെ വന്ന് ഈ പാറയുടെ ഒക്കെ അറ്റത്തേക്ക് പോയി കഴിഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. കാരണം വെച്ചാൽ അവിടെ സാധാരണ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഇപ്പോൾ കമ്പിയൊക്കെ കെട്ടി നമ്മളെ സെക്യൂർ ആക്കിയിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര ഡേഞ്ചറായിരിക്കും. അപ്പം നിങ്ങൾ വരുമ്പോൾ ശ്രദ്ധിക്കുക. ഭയങ്കര കാറ്റാണ്, അതുകൊണ്ട് പറയണത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റണമെന്ന് അറിയത്തില്ല. ഞാൻ ആ ഡയറക്ഷനിൽ നിന്ന് പറയുമ്പോൾ കാറ്റ് പിടിക്കുന്നുണ്ട്. അപ്പോൾ എനിവേ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ ഇതിൽ നല്ല മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ദിസ് ഈസ് സബീർ സൈനിങ് ഓഫ്.